അച്ഛൻ സുധിയേട്ടാ മോളെ അച്ഛൻ സുധിയേട്ടാ നിന്നോട് എന്ത് തെറ്റ് ചെയ്തിട്ടാ നീ ഞങ്ങളോട് ഇങ്ങനെ? ഞാൻ എന്ത് ചെയ്തു അച്ഛനീ പറയുന്നേ? ഓ, ഇനി എന്റെ വായിന്ന് തന്നെ നിനക്കത് കേൾക്കണം. ഒരാളെ സ്നേഹിക്കുന്ന അത്ര വലിയ തെറ്റായിട്ടൊന്നും തോന്നണില്ല. അയ്യോ, സ്നേഹിക്കുന്നത് തെറ്റാണെന്ന് ഇവിടെ ആരും പറയണില്ല. പക്ഷെ നീ സ്നേഹിക്കാൻ കണ്ടുവച്ച ആള്. ഓ, ഇത്ര വലിയൊരു ക്യാമറ വേണ്ടായിരുന്നു മോളെ. സുധിയേട്ടൻ എന്താ ഒരു കുഴപ്പം? എന്താ കുഴപ്പമെന്ന്? പെറ്റ തള്ളയെ ഒറ്റ ചവിട്ടിനെ നടു തളർത്തിയിട്ടത് അവന്റെ പേരിലുള്ള ആദ്യത്തെ കേസ്. പിന്നെ തെളിഞ്ഞതും തെളിയാത്തതും വിധിക്കാതിരിക്കുന്നതും എല്ലാം കൂടി ചേർത്താ അവന്റെ വയസ്സിന്റെ ഇരട്ടി വരും. ഒക്കെ ആളോൾ വെറുതെ പറഞ്ഞുണ്ടാക്കണതാ. എനിക്കറിയാം എന്റെ സുധിയേട്ടനെ. ഒക്കെ ഓരോരുത്തർ ചെയ്തു വെച്ചിട്ട് സുധിയേട്ടന്റെ പേരിലാക്കണതാ. എന്നെ അത്രയ്ക്ക് ഇഷ്ട സുധിയേട്ടന്. പിന്നെ ആളുകൾക്ക് അവനെ കുറിച്ച് മാത്രം പറഞ്ഞുണ്ടാക്കാൻ അവനെന്താ? മോളെ, പെറ്റു വളർത്തിയ തള്ളയോടില്ലാത്ത സ്നേഹം ഇന്നലെ കണ്ട നിന്നോടുണ്ടാവോ? നിനക്കെന്ത് പറഞ്ഞാലും തലേ കയറില്ല. പാവാത്രവൻ. നിനക്കറിയോ, അവൻ ഇന്നെന്റെ കഴുത്തിൽ വെച്ച വാള് ഒന്നമർത്തിയിരുന്നെങ്കിൽ ആരുടെ പ്രാർത്ഥന കൊണ്ടാടാവോ? അത് പിന്നെ മാന്യമായിട്ട് പെണ്ണ് ചോദിക്കാൻ വന്ന ആളോട് തട്ടിക്കയറിയ? ഓ, കത്തിയും കൊടുവാളുമായിട്ട് വഴി തടഞ്ഞിർത്തി ഭീഷണിപ്പെടുത്തുന്നല്ലേ മാന്യത? അല്ല, ആ മാന്യത എന്ത് യോഗ്യത കണ്ടിട്ടാണ് ഞാൻ എന്റെ മോൾ അവന് കെട്ടിച്ചു കൊടുക്കേണ്ടത്? യോഗ്യതയുടെ കാര്യം അച്ഛനൊന്നും പറയണ്ട. അതൊക്കെ നോക്കിയിരുന്നെങ്കിൽ എന്റെ അമ്മ ഇപ്പൊ വല്ല എഞ്ചിനീയറുടെയോ ഡോക്ടറുടെയോ വീട്ടിലിരിക്കേണ്ടതാ. അമ്മയുടെ തറവാട്ടിലെ പെയിന്റ് അടിക്കാൻ വന്ന അച്ഛന്റെ കൂടെ അന്ന് എല്ലാവരെയും വെറുപ്പിച്ച് അമ്മ ഇറങ്ങി വന്നത് ഈ പറഞ്ഞ ഏത് യോഗ്യത കണ്ടാ? അച്ഛനോടുള്ള സ്നേഹം കൊണ്ടല്ലേ? നിന്റെ അമ്മ എന്റെ കൂടെ ഇറങ്ങി പോന്നിട്ടുണ്ടെങ്കിലേ ഇന്നീ നിമിഷം വരെ അവൾക്ക് ഒരു കുറവും വരുത്താതെ പണിയെടുത്ത് ഞാൻ പോറ്റിയിട്ടുണ്ട്. അതുപോലെ എന്നെ നോക്കണ്ടേ സുധിയേട്ടൻ? നിന്നെയൊക്കെ പോറ്റാൻ കല്ലും മണ്ണും കരിങ്കല്ലും ചോന്ന് തഴമ്പിച്ച കയ്യായത്. ഇത് വെച്ചൊന്ന് തന്നാലുണ്ടല്ലോ. പിന്നെ തല്ലിയും തോഴിച്ച് മക്കളെ അനുസരിപ്പിക്കുന്ന കാലൊക്കെ കഴിഞ്ഞു വെച്ചാ ഇവിടെ കോടതി നിയമമൊക്കെ ഉള്ളതാ. കൊറേ നേരമായില്ല അച്ഛനും മോൾ അവിടെ കിടന്ന്. പട്ടിണി കിടന്നും പാടുപെട്ടും നമ്മൾ വളർത്തി വലുതാക്കിയ നമ്മുടെ മോള്. നമ്മളോട് അതിനുള്ള നന്ദി പറയാ. എല്ലാ അച്ഛനമ്മമാർക്കുണ്ട് മക്കളെ കഷ്ടപ്പെട്ട് വളർത്തിന്റെ കണക്ക് പറച്ചില്. എടി ആരോടാണ് നീ? എടി വാതിലോർക്കടി, എടി വാതിലോർക്കടി. എടി വേണ്ടടി, നീ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഈ വയസ്സുകാലത്ത്. അവർക്കിപ്പോ നിയമവും കോടതിയൊക്കെ ഉള്ളതാ. നമ്മുടെ സ്നേഹത്തെക്കാൾ അവൾക്ക് വിശ്വാസം ഇന്നലെ കണ്ടൊരുത്തിന്റെ വാക്ക്. ഹലോ സുധിയേട്ടാ, നീ ഒരു ഗ്ലാസ് വെള്ളം എടുത്തേടി. വളർത്തി വലുതാക്കിയ പിന്നെ നിയമങ്ങളൊക്കെ അവർക്ക് മാത്രം അനുകൂല. അവിടെ നമ്മൾ അനുഭവിച്ച കഷ്ടപ്പാടും ത്യാഗവും വെറും പഴങ്കഥയാ. ഞങ്ങൾ അനുഭവിച്ച കഷ്ടപ്പാട് മോളെ ഒരിക്കൽ നീ തിരിച്ചറിയും. അന്ന് നീ എത്തണം ഇങ്ങനൊരവസ്ഥയിൽ. നീയൊന്ന് പറഞ്ഞ് മനസ്സിലാക്കവള്. ഒന്ന് അവളോടുള്ള ദേഷ്യം കൊണ്ടല്ല.
ഡോ കിളവാ, തന്നോട് മാന്യായിട്ട് വന്ന് പറഞ്ഞിരുന്നാലോടോ ഞാൻ നേരത്തെ. അപ്പൊ തനിക്ക് ഞങ്ങളൊരു സുധി വിളിച്ചിറക്കട അവളെ. എടോ ഞങ്ങളവളെ കൊണ്ടുപോടോ, തനിക്ക് പറ്റിക്ക് തടയടോ. അയ്യോ വേണ്ട, കൊണ്ടുപോലെ കൊണ്ടുപോലെ. മിണ്ടാതിരിക്കടോ. ഇല്ല ഇല്ല, മോള് വരില്ല, മോള് വരില്ല. ഇല്ല, അവള് വരില്ല. കൊണ്ടുപോലെ മോളെ, കൊണ്ടുപോലെ കൊണ്ടുപോലെ മോളെ. കൊണ്ടുപോരുത്, എന്റെ അച്ഛന്റെ മോളല്ലേ. കൊണ്ടുപോലെ എന്റെ മോളെ കൊണ്ടുപോരുത്, എന്റെ മോളെ കൊണ്ടുപോരുത്.